ഈവനിങ് ടൈമിൽ വെറുതെ ഇരുന്ന സമയത്ത് നമുക്ക് പൊക്കവട കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, വലിയ ജീരകം, കുരുമുളക് പൊടി, അപ്പോൾ ഈ ഒരു ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും അതുപോലെ തന്നെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യാനുസരണം ഉള്ള കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് നമുക്ക്. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള പൊക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് മയോണൈസും കൂടി റെഡി ആക്കിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റാണ്, യമ്മയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോയിരുന്നു.